ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ലൈറ്റ്സ് ഓഫ് ലൈഫ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് 6-ാം നമ്പറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. 6-ാം നമ്പർ അല്ലെങ്കിൽ ഡയമണ്ട് കട്ട്സ് എന്നൊക്കെ ഇതിന് പറയും. നമ്മൾ ബേക്കറികളെല്ലാം സ്ഥിരമായിട്ട് കാണുന്ന ഒരു പലഹാരം കേട്ടോ. ഇത് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ആകെ 3 ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ ഇത് തയ്യാറാക്കി എടുക്കാൻ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു 6-ാം നമ്പർ തയ്യാറാക്കി എടുത്തതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ 1 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കപ്പിന് 1 കപ്പ് മൈദ കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്കൊരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ആവശ്യമുള്ളത്. പിന്നെ സൺഫ്ലവർ ഓയിലിന് പകരം നിങ്ങളുടെ കയ്യിൽ നെയ്യ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിവിടെ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന 6-ാം നമ്പറിൻ്റെ ആ ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ യെല്ലോ ഫുഡ് കളർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അതിനുശേഷം ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുകയാണ്. ഓയിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് തിരുമ്മി കൊടുക്കുക. അതിനുശേഷം നമുക്കിത് വെള്ളം വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ആദ്യം 2 ടേബിൾ സ്പൂൺ വെള്ളം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. പിന്നെ വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോവരുത്. കൂടിപ്പോയാൽ മാവ് നന്നായിട്ട് ലൂസായിട്ട് പോകും. അപ്പോൾ നമ്മുടെ 6-ാം നമ്പർ അത്ര ക്രിസ്പി ആയിട്ട് വരില്ല. അപ്പോൾ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. അപ്പോൾ മൊത്തമായിട്ട് എനിക്ക് 5 ടേബിൾ സ്പൂണ് വെള്ളമാണ് കേട്ടോ ആവശ്യം വന്നത്. ഇത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാൻ 5 ടേബിൾ സ്പൂൺ വെള്ളമാണ് എനിക്ക് ആവശ്യം വന്നത്. നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ഇതിലൊക്കെ ചേഞ്ച് വരും. അപ്പോൾ നന്നായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് ഇത് 4 ബോൾസായിട്ട് മാറ്റാം കേട്ടോ. അതിനുശേഷം ഇത് ചപ്പാത്തിയൊക്കെ പരത്തുന്ന കല്ലിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക കേട്ടോ. ഒട്ടും കട്ടി ഉണ്ടാവരുത്. നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക. എന്നാലേ ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിങ്ങനെ ലൈൻ ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്യാണ്. അതിനുശേഷം ഇത് ഈ ഒരു സൈഡിലോട്ട് ഇതുപോലെ ചെരിഞ്ഞ് ലൈൻ ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. നമ്മുടെ ഡയമണ്ട് കട്ട്സിൻ്റെ പോലെ ഈ ഒരു ഷേപ്പിലാക്കിയിട്ട് മാറ്റുക കേട്ടോ വേണ്ടത്. അതിനുശേഷം നമുക്ക് ഒരു പാത്രം ഒരു തട്ടിലിട്ട് നന്നായിട്ട് പൊടി വിതറി കൊടുക്കാം. ഞാൻ ഇപ്പോൾ മൈദപ്പൊടി ആണ് വിതറി കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മൈദപ്പൊടിയിൽ വെച്ചിട്ട് തന്നെ കേട്ടോ ഞാനത് പരത്തിയിട്ടും എടുക്കുന്നത്. അപ്പോൾ എല്ലാതും ഇതുപോലെ 4 ബോൾസും ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ എടുത്തിട്ട് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം നമ്മുടെ ഈ മാവ് ഈ പരത്തി വെച്ചിട്ടുള്ള മാവ് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഒരു ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടായ എണ്ണ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ഫ്രൈ ചെയ്ത് കിട്ടും കേട്ടോ. നമുക്ക് അധികം ടൈമിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് കളർ ചേഞ്ച് ആവാതിരിക്കാൻ നല്ലോണം ശ്രദ്ധിക്കും വേണം. നല്ല ചൂടായ എണ്ണയാണ്. പിന്നെ അതുപോലെ തിന്നായിട്ടുള്ളതും അല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ കുറച്ച് ചെറുതായിട്ടാണ് ഇത് കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വലുതാക്കിയിട്ടൊക്കെ ഇത് കട്ട് ചെയ്യുക കേട്ടോ. ഞാൻ ചെറിയ സൈസിലുള്ള ഡയമണ്ട് കട്ട്സാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാകത്തിനുള്ള ഫ്രൈ ഒക്കെ ആയി കിട്ടിയിട്ടുണ്ട്. കളറൊന്നും ചേഞ്ച് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് എണ്ണയിൽ നിന്നും കോരിയിട്ട് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. നല്ലോണം തിന്നായിട്ടുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അധികം സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ തിന്നായിട്ടുള്ളതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കളറൊക്കെ ചേഞ്ച് ചെയ്യും. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കണം. എന്നാലേ ഇത് പെട്ടെന്ന് ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ 6-ാം നമ്പർ 2 തരത്തിലുണ്ട്. എരിവുള്ള ടൈപ്പിലും അതുപോലെ മധുരമുള്ള ടൈപ്പിലും ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് മധുരമുള്ള ടൈപ്പിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്, ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും ഇത് നല്ല ക്രിസ്പിയാണ്. നമ്മൾ കൈവച്ച് പൊട്ടിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ പൊട്ടി കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ 6-ാം നമ്പർ. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള സ്റ്റെപ്പ് നോക്കണം. ഞാൻ പറഞ്ഞല്ലോ മധുരമുള്ളതാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനുള്ള സ്റ്റെപ്പ് നമുക്കിനി നോക്കാം. പിന്നെ നിങ്ങൾ ഈ ലൈറ്റ്സ് ഓഫ് ലൈഫ് എന്ന ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്താലും കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഉടനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ വേണ്ട നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കാൻ. എന്നാലും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണാനും കഴിയുള്ളൂ. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ എടുത്തിട്ട് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ ഒരു കപ്പിന് 3/4 കപ്പ് പഞ്ചസാരയായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നമുക്കൊരു 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തിട്ട് ഒന്ന് കുറുകിയിട്ട് വരണം, ഒന്ന് കട്ടിയായിട്ട് വരണം. നമ്മുടെ 1 സ്ട്രിങ് കൺസിസ്റ്റൻസിന്ന് കുറച്ചും കൂടി ഒന്ന് മുന്നോട്ട് പോകുന്ന ഒരു സ്റ്റേജിൽ ആവണം കേട്ടോ നമ്മുടെ ഈ ഒരു ഷുഗർ സിറപ്പ്. എന്നാലേ നമ്മുടെ ഡയമണ്ട് കൺസ് ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ അതിലോട്ടൊന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് ചേരുള്ളൂ. അപ്പോൾ ആ ഒരു പരുവത്തിലാക്കി എടുക്കുക. അപ്പോൾ ഇത് ആ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഒറ്റനൂൽ പരുവത്തിൽ നിന്ന് കുറച്ചുകൂടി ഒന്ന് കുറുകിയിട്ട് കിട്ടണം, എന്നാലേ ഇതിൻ്റെ കറക്റ്റ് സ്റ്റേജ് ആവുള്ളൂ. അതിനുശേഷം നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഡയമണ്ട് കട്ട്സ് ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ക്രിസ്പി ആയതുകൊണ്ട് പൊട്ടാൻ ചാൻസ് ഉണ്ട്, പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടി കണക്കിലെടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്ലോ ആയിട്ട് വേണം ഒന്ന് ഇളക്കി കൊടുക്കാൻ. എന്നാൽ എല്ലാ ഭാഗത്തോട്ടും ഈ ഒരു ഷുഗർ സിറപ്പ് ആവുകയും ചെയ്യണം. അതിനുശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നാൽ ആ ഷുഗർ സിറപ്പ് ഇതിലോട്ട് നന്നായിട്ട് ഒട്ടിപ്പിടിക്കുള്ളൂ. അപ്പോൾ ഇതുപോലെ ആവും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ ഡയമണ്ട് കൺസിമിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പഞ്ചസാരയൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് കാണാം, ഇതുപോലെ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന അതേ സ്റ്റൈലിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇത്ര ഉള്ളൂ നമ്മുടെ 6-ാം നമ്പറിൻ്റെ അല്ലെങ്കിൽ ഡയമണ്ട് കൺസിൻ്റെ പ്രിപ്പറേഷൻ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നമ്മൾ കടയിൽ നിന്നും ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ 6-ാം നമ്പറിന്, ഒരു വ്യത്യാസമല്ല, അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കുക. പിന്നെ ഞാൻ ഒരു ചാനലിൽ ഒരുപാട് വെറൈറ്റി സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ കയറിയിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സൊക്കെ ആയിട്ട് വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. താങ്ക്